to our dear principal, who has meticulously planned and systematically arranged the details of this great event. I gladly invite our dear father, Dr. V.Y. Dasappan S.J., for the principal's address. Welcome, father. Thank you, Dr. Divya. Dear and most respected Dr. Professor Sabu Thomas, Vice Chancellor, MG University, Kottayam. Dr. T.K. Santhosh Kumar, Coordinator of IQSC of our college. Teachers, research scholars, and beloved students. We have been engaged in a month-long intellectual exercise reflecting on higher education, the changing world order in the context of COVID-19. This series, this month-long intellectual exercise, as a fitting concluding day with the best part of it, a reflection on higher education. And I'm glad that we are the best resource persons today, and that too in the context of Kerala, none other than our Vice Chancellor of MG University, who was the key pillar in forming the higher education strategies, plans for the entire Kerala. The very word Dr. Sabu Thomas takes us to a world of dreams for Kerala higher education. And then we have the former Vice Chancellor of Kerala University, Dr. S. Kevin. He is a master in new higher education policy of the government of India, and he will also be addressing us. He has been training our teachers, all the stakeholders, as we were preparing for the NAC, the third term NAC reaccreditation. Friends, teachers, higher education is a movement. St. Xavier's College is a Jesuit institution. For the Jesuits, all through, right from its the order's inception in 1540, higher education has been a movement. India today, with the national education policy, its merits, its drawbacks, its problems, all these issues will be discussed today. But then, India is moving towards, or we are all committed to, this movement in higher education. Let me talk particularly about the higher education of the Jesuits world over. I said, right from its very inception, the order's inception in 16th century, higher education has been a movement. Because idoru oru oru cheriya thodu polum oru kunja arivi polum adu oluganam adu munnot olugi adu mahasamudra lakshyamaki neenganam aa mahasamudra lakshyamaki neengi mahasamudrathilude veendum adu chalanaatmagamayi munnot poikondirikkanam adanu vendathu Jesuits ഈ ആരംഭകാലത്തിൽ തന്നെ അറിയപ്പെട്ടിരുന്നത് ദി സ്കൂൾ മാസ്റ്റേഴ്സ് ഓഫ് യൂറോപ്പ് എന്ന മാസ്റ്റേഴ്സ്, അതാണ് അന്ന് തന്നെ ദ എഡ്യൂക്കേഷനിസ്റ്റ് ഓഫ് യൂറോപ്പ്. അല്ലാതെ കണ്ട്
സ്പെയിനിൽ തുടങ്ങിയ അല്ലെങ്കിൽ റോമിൽ തുടങ്ങിയ റോമിലെ എഡ്യൂക്കേറ്റേഴ്സ് എന്നല്ല അറിയപ്പെട്ടത്, യൂറോപ്പിനെ മുഴുവനും എഡ്യൂക്കേറ്റേഴ്സ് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഫ്രാൻസിസ് സേവ്യർ ഇന്ത്യയിലെത്തിയപ്പോൾ സഭ തുടങ്ങി 16th century സഭ തുടങ്ങിയതിന്റെ ആരംഭകാലത്തിൽ തന്നെ ഫ്രാൻസിസ് സേവ്യർ ഗോവയിലെത്തിയപ്പോൾ 1543 തന്നെ ഇന്ത്യയിലെ ആദ്യത്തെ കോളേജായ സെന്റ് പോൾ കോളേജ് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ്. പിന്നെ ഇങ്ങോട്ട് കാണൂ, ജെസ്യൂട്സിന്റെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ ഒരു മൂവ്മെന്റ് ആണ്. അവിടെ എങ്ങും വിലങ്ങ് തടികളില്ല, മുന്നോട്ട് കുടിക്കുന്ന ഒരു മൂവ്മെന്റായി മുന്നോട്ട് പോകുന്നു. ഇന്ന് ഇന്ത്യയിൽ ശരിക്കും പറഞ്ഞാൽ 96 ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട് എന്ന് പറയേണ്ടി വരും. കാരണം യൂണിവേഴ്സിറ്റീസും ഹയർ എഡ്യൂക്കേഷൻ കോളേജസും ഒക്കെ ആയിട്ട് 58 യൂണിവേഴ്സിറ്റിയും കോളേജസുമായിട്ടുണ്ട്. 22 ടെക്നിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട്സ് ഉണ്ട്, 16 ബിസിനസ് സ്കൂൾസ് ഉണ്ട്. അപ്പോൾ 74 എന്ന് പറയാം, 96 എന്നും പറയാം. ഇവയൊക്കെ എടുത്തു നോക്കൂ, ഇന്ത്യയിലെ ടോപ്പ് ക്ലാസ് സ്ഥാപനങ്ങളാണ്. അത് സെന്റ് സേവ്യേഴ്സ് കൽക്കട്ട ആയിക്കോട്ടെ, അതൊരു യൂണിവേഴ്സിറ്റിയാണ്. സെന്റ് സേവ്യേഴ്സ് മുംബൈ ആയിക്കോട്ടെ, സെന്റ് സേവ്യേഴ്സ് റാഞ്ചി ആയിക്കോട്ടെ, ലോയോള ചെന്നൈ ആയിക്കോട്ടെ, ലോയോള വിജയവാഡ, സെയിന്റ് ജോസഫ്സ് ബാംഗ്ലൂർ, സെയിന്റ് ജോസഫ്സ് ത്രിച്ചി, സേവ്യർ യൂണിവേഴ്സിറ്റി ജംഷഡ്പൂർ, അങ്ങനെ നിരവധി ടോപ്പ് ക്ലാസ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ വന്നിരിക്കുന്നതിന്റെ കാരണം വിദ്യാഭ്യാസത്തെ ജെസ്യൂട്ട്സ് ഒരു മൂവ്മെന്റായി മുന്നോട്ട് പോയതുകൊണ്ടാണ്. വിദേശ രാജ്യങ്ങളിൽ എടുത്തെന്നാലും അവിടെയൊക്കെയും ജെസ്യൂട്ട്സ് വിദ്യാഭ്യാസത്തെ ഒരു മൂവ്മെന്റായി കണ്ടുകൊണ്ട് മുന്നോട്ട് തന്നെ നീങ്ങുകയാണ്. അവിടെയൊക്കെയും അമേരിക്കയിൽ തന്നെ 45 ജെസ്യൂട്ട് യൂണിവേഴ്സിറ്റീസ് ആണുള്ളത്. അപ്പോൾ വിദ്യാഭ്യാസത്തെ അതിഗൗരവമായിട്ട് ഇഗ്നേഷ്യസ് ലോയോളയുടെ കാലം മുതൽ, ഫ്രാൻസിസ് സേവ്യറിന്റെ കാലം മുതൽ നടക്കുന്നതായിട്ട് നാം കാണുന്നു. ഇനി നമ്മുടെ ഈ തുമ്പ സെന്റ് സേവ്യേഴ്സ് കോളേജിലേക്ക് വരിക. 64 സ്ഥാപിതമായ പ്രീ ഡിഗ്രി കോളേജായി തുടങ്ങിയ സെന്റ് സേവ്യേഴ്സ് കോളേജ്, നമ്മൾ കാലങ്ങളായിട്ട് പ്രത്യേകിച്ചും ഈ തീരപ്രദേശവുമായിട്ട് ബന്ധപ്പെട്ട് പിന്നാക്ക ജനവിഭാഗങ്ങളെ ഉന്നത വിദ്യാഭ്യാസത്തിലേക്ക് നയിക്കുന്നതിന് നമ്മൾ ഒരു ദൗത്യത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. നമുക്ക് നമ്മളുടെ ഈ എഡ്യൂക്കേഷൻ മുന്നോട്ട് പോകുന്നുണ്ടോ കുതിക്കുന്നുണ്ടോ എന്നുള്ളതിന്റെ യാഡ്സ്റ്റിക് എന്താണ്? നമ്മളെ നമ്മളെ തന്നെ വിലയിരുത്തുന്നതിന്റെ യാഡ്സ്റ്റിക് എന്താണ്? അതിനാണ് കേന്ദ്ര ഏജൻസീസ് ഉള്ളത്, നാക്, UGC. അങ്ങനെ നമ്മുടെ ആദ്യത്തെ നാക് അക്രഡിറ്റേഷൻ നടന്നത് 2004. അതിന് നമുക്ക് കിട്ടിയതാണ് ഇത്. നമുക്ക് കിട്ടി 2004 September 16 B++. അന്നത്തെ ഗ്രേഡ് പോയിന്റിൽ വ്യത്യാസമുണ്ട്. ഇൻസ്റ്റിറ്റ്യൂഷണൽ സ്കോർ നമുക്ക് ഇന്നുള്ള രീതിയിലുള്ളതായിരുന്നില്ല. അന്ന് കിട്ടിയത് 80.70. അന്നത്തെ സ്കോർ ലെവൽ വ്യത്യാസമുണ്ടായിരുന്നു. അങ്ങനെ നമുക്ക് B++ ഗ്രേഡ് കിട്ടി. തുടർന്ന് നമ്മൾ പ്രവർത്തിക്കുകയായിരുന്നു. അങ്ങനെ 2012 നമുക്ക് B ഗ്രേഡ് കിട്ടി. ആ B ഗ്രേഡിന്റെ പോയിന്റ് എന്താണ്? ആ B ഗ്രേഡിന്റെ പോയിന്റ് 2.70. നമുക്ക് 2019 നമുക്ക് A ഗ്രേഡ് കിട്ടി. പക്ഷേ ആ A ഗ്രേഡിന്റെ ഗ്രേഡ് പോയിന്റ് എന്താണ്? 3.22 എന്ന് പറയുമ്പോൾ A+ന് അടുത്ത് വരുന്നു. എങ്ങനെയാണ് ഈ കുതിക്കൽ ഉണ്ടായത്? കാരണം അത് വെറുതെ ആകസ്മികമായിട്ട് സംഭവിച്ചതല്ല, അത് നമ്മൾ ഗൗരവമായി പണിയെടുത്തതിന്റെ, നമ്മൾ വളരെ ശക്തമായിട്ട് മുന്നേറിയതിന്റെ ഫലമാണ്. അതിന് നമ്മൾ അഭിമാനം കൊള്ളണം. നമുക്ക് ലഭിച്ച നമ്മുടെ പ്രയത്നത്തിന്റെ കുഞ്ഞാണ് ഈ A ഗ്രേഡും 3.22. ഇത് കാണൂ, നമ്മുടെ മാസ്റ്റർ പ്ലാനാണ് ഇത്.
അൻപത് വർഷം പിന്നിടുന്ന സെന്റ് സേവിയേഴ്സ് കോളേജ് അടുത്ത 50 വർഷം എന്താണ് എന്നുള്ളതിനെ കുറിച്ചുള്ള നമ്മുടെ വ്യക്തമായിട്ടുള്ള കാഴ്ചപ്പാടാണ് ഇതിനകത്തുള്ളത്. ഇതനുസരിച്ചാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്, അതിൽ വ്യത്യാസമില്ല. അതുകൊണ്ട് തന്നെ എ ഗ്രേഡ് കിട്ടിക്കഴിഞ്ഞപ്പോൾ 3.22 കിട്ടുമ്പോൾ അടുത്ത സ്റ്റെപ്പ് നമ്മൾ ഒരു ഓട്ടോണമസ് കോളേജ് എന്നുള്ളതാണ്. അതിന്റെ അതുകൊണ്ട് നിൽക്കാനല്ല, അത് വീണ്ടും ഒഴുകണം, അത് യൂണിവേഴ്സിറ്റിയായി മാറണം. ഈ ലോകത്തെ ഏതൊരു ജെസ്യൂട്ട് യൂണിവേഴ്സിറ്റിയെയും പോലെ അത് ഉയരണം. നമ്മൾ നമ്മുടെ എ ഗ്രേഡിൽ, നമ്മുടെ ഗ്രേഡ് പോയിന്റിൽ അഭിമാനം കൊള്ളണം, എന്നിട്ട് അടുത്ത പടിയിലേക്ക് ഉയരുകയാണ് വേണ്ടത്. ഞാനിത് പറയാൻ കാരണം, നമുക്ക് വലിയ ദൗത്യമുണ്ട്. സെന്റ് സേവ്യേഴ്സ് കോളേജ് വളരെ വ്യക്തമായ ഒരു നിലപാടോടുകൂടിയാണ്, കാഴ്ചപ്പാടോടുകൂടിയാണ് പോകുന്നത്. കാരണം സെന്റ് സേവ്യേഴ്സ് കോളേജിൽ സെർവ് ചെയ്യുന്നത് പ്രധാനമായിട്ടും ഈ കടലോരത്തെ പിന്നാക്ക ജനവിഭാഗങ്ങളാണ്. ഇവിടുത്തെ 81.7% വിദ്യാർത്ഥികളും പിന്നാക്ക ജനവിഭാഗങ്ങളിൽ നിന്നുള്ളവരാണ്, മുഖ്യമായും കടലോരവാസികളാണ്. ആ ജനവിഭാഗത്തിനായിട്ടും നമ്മൾ പ്രത്യേകം ദൗത്യമേറ്റെടുത്തിരിക്കുമ്പോൾ അവരുടെ ആവശ്യമാണ് കോളേജിന്റെ മുന്നോട്ട് പോകുന്നതിലെ ലക്ഷ്യം കാണേണ്ടത്. അതിന് തടസ്സം നിൽക്കാൻ പാടില്ല ആരും. നമ്മുടെ എ ഗ്രേഡിൽ ആരാണ് ചിലരെങ്കിലും അയ്യോ അത് നമ്മൾ അർഹിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് പിന്നോട്ട് പോകുന്നത് ആരാണത്? നമ്മൾ വിലയിരുത്തി നോക്കും. ഒരു പെണ്ണും ചെറുക്കനും കൂടി വിവാഹം കഴിച്ച് കല്യാണം കഴിച്ച് ഒരു കുടുംബമായെന്നാൽ ഏറ്റവും സ്വപ്നം, പിന്നെ അവർ ഒരുമിച്ച് കാണുന്ന സ്വപ്നം, നല്ല ഒരു മിടുക്കിയായിട്ടുള്ള അല്ലെങ്കിൽ മിടുക്കനായിട്ടുള്ള ഒരു കുഞ്ഞിനെ വേണം. ആ കുഞ്ഞിന് വേണ്ടി സ്വപ്നം കാണും. അങ്ങനെ അവര് വളരെ സ്നേഹപൂർവം ഈശ്വരനോട് പ്രാർത്ഥിക്കും, നല്ലൊരു മലാഹ കൊച്ചു വന്ന് എനിക്ക് ഞങ്ങൾക്ക് പിറക്കണേന്ന്. അങ്ങനെ നല്ല മിടുക്കിയായിട്ടുള്ള ഒരു മലാഹ കൊച്ചു വന്ന് പിറക്കുമ്പോൾ എങ്ങനെയാണ്, ഏത് ഭർത്താവിനാണ് പറയാൻ പറ്റുക അയ്യോ ഇത് എന്റെ കൊച്ചല്ല, ഞാനീ ഇത്രയും നല്ല സുന്ദരിയായ ഒരു കൊച്ചിന് ഞാൻ അർഹിക്കുന്നില്ല, എന്റെ കൊച്ചു അവലക്ഷണത്തിൽ ഇരിക്കണമായിരുന്നു, എങ്കിലും അത് എന്റേതാകൂ എന്നും പറഞ്ഞ് ഉണപ്പ് ചെയ്യാതെ കണ്ട് ഭാര്യയെ തല്ലുന്ന ഏത് ഭർത്താവാണുള്ളത്? അത് വിവരക്കേടല്ലേ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് അടുത്ത പടി എന്താണ്? അത് കോളേജിന്റെ അടുത്ത പടി എന്ന് പറയുന്ന ഉന്നത വിദ്യാഭ്യാസത്തിന്, നമ്മുടെ ഇതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട് നിലവിലുള്ള കോഴ്സുകളെ ഏറ്റവും ഭംഗിയായിട്ട് നല്ല രീതിയിൽ മോഡേണൈസ് ചെയ്യുക, അതോടൊപ്പം പുതിയ കോഴ്സുകൾ കൊണ്ടുവരിക. അതേ തുടർന്ന് നമ്മൾ അന്തർദേശീയ തലത്തിലേക്ക് ഉയരുക, ഇതാണ് നമ്മുടെ ലക്ഷ്യം. ഇതിൽ നിന്ന് നമ്മൾ പിന്നോട്ട് പോകുന്ന ഓരോ ചലനവും അത് ഈ പിന്നോക്ക ജനവിഭാഗത്തിനെ പിന്നോട്ട് വലിക്കലാകും. അതൊരിക്കലും ചെയ്തുകൂടാ, അതൊരു ജെസ്യൂട്ട് മാനേജ്മെന്റ് ഒരിക്കലും ചെയ്യാൻ പാടില്ല. അങ്ങനെ ആരെങ്കിലും അത് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഈ ജനവിഭാഗത്തെ വഞ്ചിക്കലും അവരൊക്കെ അവരെ നിരാശപ്പെടുത്തലുമാണ്. അതുകൊണ്ട് നമ്മൾ ഇത്തരത്തിൽ ഇന്നേ ദിവസം വളരെ ക്രൂഷ്യലാണ്. കാരണം ഇന്നേ ദിവസം നമ്മൾ ചർച്ച ചെയ്യുന്നത് ഉന്നത വിദ്യാഭ്യാസത്തെ കുറിച്ചാണ്. ബാക്കി എല്ലാ ചർച്ചകളും നമ്മൾ ഉന്നത വിദ്യാഭ്യാസവുമായിട്ട് ബന്ധപ്പെട്ട വിവിധ കാര്യങ്ങളെ കുറിച്ചായിരുന്നപ്പോൾ ഇന്നത്തത് വളരെ പ്രകടമായി നമ്മുടെ ദൗത്യവുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതിലേക്കാണ് നമുക്ക് ഏറ്റവും മിടുക്കനായിട്ട് ഈ ഒരു വിഷയത്തെ കുറിച്ച്, നമ്മുടെ ദൗത്യത്തെ കുറിച്ച് ബോധ്യപ്പെടുത്തുവാനായിട്ട് വ്യക്തമായ ധാരണയോടുകൂടി, വ്യക്തമായിട്ടുള്ള ബോധ്യങ്ങളോടുകൂടി ഡോക്ടർ തോമസ്, സാബു തോമസിനെ പോലെയും ഡോക്ടർ കെവിൻ സാറിനെയൊക്കെ പോലുള്ളവര് ഇന്നത്തെ ദിവസം നമ്മോടൊപ്പം ഉള്ളത്. ഇന്നേ ദിവസം നമ്മൾ ഏറ്റവും അർത്ഥപൂർണമാക്കി തീർക്കണം. അതിന് എല്ലാവർക്കും വളരെ സ്നേഹപൂർവ്വം ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.